ഈ കേരളം വളരെ മോശമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരാണല്ലോ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും. ഇവിടെ വളരെ മോശമായതുകൊണ്ട്, ജീവിക്കാൻ കൊള്ളാത്തിടമായതുകൊണ്ട് ചെറുപ്പക്കാരെല്ലാം നാടുവിട്ടു പോകുന്നു എന്ന് പ്രചരിപ്പിക്കുന്നവർക്കുള്ള ഒന്നാം തരം ഒരു മറുപടി ഇന്ന് വന്നിട്ടുണ്ട്. ആ മറുപടി ആരുടേതാണ്? ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട്. ആരുടെയാണ് ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട്? കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളും ഗൂഗിൾ പോലുള്ള വലിയ കമ്പനികളും എല്ലാം ചേർന്ന് നടത്തിയ പഠനത്തിന്റെ, രാജ്യമാകെ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. അതെന്താണ് ചൂണ്ടിക്കാണിക്കുന്നത്? അത് ചൂണ്ടിക്കാണിക്കുന്നത് യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ തൊഴിലിടം കേരളമാണ് എന്നാണത് ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ഒന്നാമത് നിൽക്കുന്ന നഗരം, യുവജനങ്ങൾ ജോലി ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്നാമത്തെ നഗരം, നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, കേരളത്തിന്റെ തലസ്ഥാന നഗരിയാണ്, തിരുവനന്തപുരമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരം കൊച്ചിയാണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നഗരം. കേരളത്തിന്റെ നഗരങ്ങൾ ഇന്ത്യയുടെ ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറുകയാണ്. എന്താ പ്രചരണം? ഇവിടെ നിന്ന് എല്ലാവരും നാട് വിട്ടുപോവുകയാണ്. ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് പറയുന്നത് എന്താ? ഇന്ത്യയിലാകെയുള്ള ചെറുപ്പക്കാർ ഇവിടെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ അവസരങ്ങൾ കൂടുതലാണ്.